This video is sponsored by Viva Foods. Eat healthy, live healthy. Customer care number 94950-75788. What's up people? Welcome back to my channel, Life of Yazi. Appo how are you all doing? Ellarku sugalle? Yan ippo ullathu nammada Kollathulla Marine Aquariumtinte friendil aanu. Appo innu oru bike review nu alla. ഈ നാട് പണ്ട് വിറപ്പിച്ചിരുന്ന സ്ഥലത്തെ ഒരു പ്രധാന ഗുണ്ട തിരിച്ചെത്തിയതായിട്ടൊരു അറിവ് കിട്ടി. അതൊരു പുതിയ മുഖത്തോടെ. അപ്പോൾ ഞാൻ അവനെ കാണാൻ പോവാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ നമ്മുടെ വിഘ്നേഷും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ അവനെ കാണാൻ പോവാണ്. ബാക്കിയൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ഗായ്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊല്ലം മാടനടയിലുള്ള റോയൽ എൻഫീൽഡ് ഷോറൂമിൻ്റെ ഫ്രണ്ടിലാണ്. ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, എനിക്ക് ഒരു പ്രത്യേകതരം ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ട്. അതായത് ഒരു ഇവൻറ്റിലേക്കുള്ളൊരു ഇൻവിറ്റേഷൻ ആണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടിയിരിക്കുന്നത്. ലൈഫിൽ ആദ്യമായിട്ടാണ് ഇതുപോലൊരു ഇൻവിറ്റേഷൻ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഹാപ്പിയാണ്, അതുപോലെ തന്നെ എക്സൈറ്റഡ് ആണ്. പിന്നെ ഇതിനൊക്കെ കാരണം നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളോട് ഞാനൊരു ബിഗ് താങ്ക്സ് പറയുന്നു. നമുക്ക് ഏതായാലും അങ്ങോട്ട് പോവാം. അപ്പോൾ ഞങ്ങളിവിടെ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ക്ലാസിക് 350 നെക്സ്റ്റ് ജനറേഷൻ്റെ ഒഫീഷ്യൽ ലോഞ്ചുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ലെറ്റ്സ് ഗോ ആൻഡ് ചെക്ക് ഇറ്റ് ഔട്ട് ഗൈസ്. നമുക്ക് ഇതിൻ്റെ ടെക്നിക്കൽ സ്പെക്കിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ബേസിക്കലി നമുക്ക് അറിയാവുന്നതുള്ള പോലെ തന്നെ 350 cc ആണ് ഇതിൻ്റെ എൻജിൻ. അപ്പോൾ നമുക്ക് ടോർക്ക് വന്ന് 27 ആണ് ടോർക്ക്. ഇതിൻ്റെ പവർ വന്ന് 20.2. ഓക്കെ, പിന്നെ നമുക്ക് മെയിൻലി ഇതിൻ്റെ ടാങ്കിൻ്റെ കപ്പാസിറ്റി വന്ന് 13 ലിറ്റർ ആണ് ഇതിൻ്റെ ടാങ്കിൻ്റെ കപ്പാസിറ്റി വരുന്നത്. അപ്പോൾ ഹിമാലയൻ സീരീസിനും മെറ്റോർ സീരീസിനും വന്ന പോലെ ഇതിലും ട്രിപ്പ് എഫ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ട്രിപ്പ് എഫ് എന്ന് പറയുമ്പോഴത്തേക്ക് റിസർവ് നോർമലി റിസർവ് പോലെ തന്നെയാണ് ഇതിൽ ട്രിപ്പ് എഫ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ട്രിപ്പ് എഫിൻ്റെ കപ്പാസിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ 4 ലിറ്ററാണ് ഇതിൻ്റെ ട്രിപ്പ് എഫിൻ്റെ കപ്പാസിറ്റി വരുന്നത്. പിന്നെ മെയിലി വന്ന് ടയറിൻ്റെ സൈസ് വന്ന് നമുക്ക് 100, 90, 100, 90, 90 ആണ് ഇതിൻ്റെ ഫ്രണ്ട് ടയറിൻ്റെ സൈസ് വരുന്നത്. അതിൻ്റെ ഫ്രണ്ട് ഡിസ്ക് സൈസ് വന്ന് 300 mm ആണ് ഫ്രണ്ട് ഡിസ്കിൻ്റെ സൈസ് വരുന്നത്. ഓക്കെ, പിന്നെ നമുക്കിതിൻ്റെ ഫ്രണ്ട് സസ്പെൻഷൻ എന്ന് പറയുമ്പോൾ ടെലിസ്കോപ്പിക് ആണ് ഇതിൻ്റെ ഫ്രണ്ട് സസ്പെൻഷൻ വരുന്നത്. ഇതിൻ്റെ ഫോർക്കിൻ്റെ ഡയ വന്ന് 41 mm ആണ് ഫോർക്കിൻ്റെ ഡയ വരുന്നത്.
അതിൻ്റെ മൂവ്മെൻ്റ് ഒന്ന് 130 mm ആണ് നമുക്ക് ഫ്രണ്ട് സസ്പെൻഷൻ്റെ മൂവ്മെൻ്റ് വരുന്നത്. ബാക്ക് ടയർ സൈസ് ഒന്ന് 120, 80, 18 ആണ് ബാക്ക് ടയർ സൈസ് വരുന്നത്. അതിൻ്റെ ഡിസ്കിൻ്റെ സൈസ് വന്ന് 270 mm ബാക്ക് ഡിസ്കിൻ്റെ സൈസ്, ഫ്രണ്ട് 300 ബാക്ക് 270. ഇതിൻ്റെ ഷോക്ക് വന്ന് നമുക്ക് 6 സ്റ്റെപ്പ് വരെ നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും. കംപ്ലീറ്റ്ലി അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഒരു ഫോർക്കാണ്, ഫോർക്കാണ് ബാക്ക്. അതായത് 6 സ്റ്റെപ്പ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഷോക്ക് തന്നെ ടെലിസ്കോപ്പിക് ആണ്, അതിൻ്റെ ഫോർക്ക് ഓയിലിൻ്റെ ലെവലും കൂടിയിട്ടുണ്ട്. ഓ 380 mm മൂവ്മെന്റ് കൂടും, മൂവ്മെന്റ് കൂടും. 380 mm ആണ് ഫ്രണ്ട് ഫോർക്ക് ഓയിലിൻ്റെ കപ്പാസിറ്റി വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഷോക്ക് അത്രയ്ക്ക് സ്മൂത്ത് ആയിരിക്കും. ഫ്രണ്ട് ക്ലസ്റ്റർ സിസ്റ്റം സ്റ്റൈലിഷ് ആയിട്ടുണ്ട് കുറച്ചുകൂടെ അല്ലേ? സ്റ്റൈലിഷ് ആണ്. നമുക്ക് ഇതിൽ ഇതുണ്ട്, ഇപ്പോൾ ഒരു ഓപ്ഷൻ അവർ കൊടുത്തിട്ടുണ്ട് നാവിഗേഷൻ കൊടുക്കാൻ വേണ്ടി. നമുക്ക് ട്രിപ്പർ നാവിഗേഷൻ നമുക്ക് ഇതിൽ അഡീഷണലി നമുക്ക് കൊടുക്കാൻ കഴിയും. അത് അഡീഷണൽ ആയിട്ട് നമ്മൾ ആഡ് ചെയ്യണം. ആഡ് ചെയ്യണം. ഓക്കെ ഫൈൻ. പിന്നെ അത് മാത്രമല്ല ഇവിടെ ഡിജിറ്റൽ എല്ലാം വന്നു, ഡിജിറ്റൽ വന്നിട്ടുണ്ട്. നമുക്ക് ട്രിപ്പ് എഫ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പണ്ട് ഹിമാലയൻ സീരീസിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓ, ഇപ്പോൾ ട്രിപ്പ് എഫ്, ഹിമാലയത്തിന് 5 ലിറ്ററാണ് ട്രിപ്പ് എഫിൻ്റെ കപ്പാസിറ്റി. പക്ഷേ നമുക്ക് ഇതിന് ടാങ്ക് സൈസ് ഒന്ന് 13 ലിറ്ററേ ഉള്ളൂ. ഓ ഓക്കെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ട്രിപ്പ് എഫിൻ്റെ ഇതും 4 ലിറ്റർ മാത്രമാണ് ട്രിപ്പ് എഫിൻ്റെ കപ്പാസിറ്റി വരുന്നത്. ഫ്യൂലിൽ തന്നെ 2 kg കൊടുത്തിട്ടുണ്ട്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇവിടെ കണ്ടോ ബ്ലിങ്കിങ് നമുക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 7 ബാറാണ് ഇതിൽ വരുന്നത്. ഓക്കെ. പിന്നെ സ്റ്റാർട്ടിംഗ് ഒന്ന് റോട്ടറി സ്റ്റാർട്ടിംഗ് ആണ് വരുന്നത്. പണ്ട് നമുക്ക് കിൽ സ്വിച്ച് പ്രസ്സിംഗ് ആയിരുന്നു, ഇപ്പോൾ നമുക്ക് റോട്ടറിങ് ആണ്. ഇതുണ്ടോ മൂവ്മെൻറ്റ്. സ്റ്റാർട്ടിംഗ് ഒക്കെ കേൾക്കാനൊരു രസമുണ്ട്, നല്ലൊരു അത് തന്നെ ആയിട്ടുള്ളൊരു. അത് മാത്രമല്ല നമുക്ക് വൈബ്രേഷൻ എൻ്റെലി കുറഞ്ഞിട്ടുണ്ട്. ബുള്ളറ്റ് എന്ന് പറയുമ്പോഴേ നമുക്ക് അറിയാമല്ലോ, നേരത്തെ എല്ലാവരും വൈബ്രേഷൻ വൈബ്രേഷൻ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഇപ്പോൾ വൈബ്രേഷനിലൊക്കെ അവർ എൻ്റെലി കുറച്ചിട്ടുണ്ട്. അവർ 2 റിഡക്ഷന് വേണ്ടി 2 ഐറ്റംസ് അഡീഷണലി ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഡാംബേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് മെയിൽ ഒരു ഡാംബേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ നമുക്ക് ക്രാങ്കിലും അവർ മാസ് റിഡക്ഷന് വേണ്ടി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് എൻഫീൽഡ് പണ്ടത്തെ വണ്ടി ഉപയോഗിച്ച് വച്ച് ഓടിച്ചു നോക്കണം. നമുക്ക് എന്തായാലും ടെസ്റ്റ് ഡ്രൈവ് ഒരു 1 വീക്കിന് ഉള്ളിൽ ടെസ്റ്റ് ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്ത് നോക്കും. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് വണ്ടി തരുന്നേ ടെസ്റ്റ് ഡ്രൈവ് എന്തായാലും കിട്ടും. നിങ്ങൾക്ക് ഓടിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് അമ്പരം മനസ്സിലാവും എന്തൊക്കെയാണ് ഇതിൻ്റെ ഡിഫറൻസ് ഒന്ന് നിങ്ങൾ ഓടിച്ച് തന്നെ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് കാര്യങ്ങൾ മനസ്സിലാവത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി കിട്ടുന്നതായിരിക്കും. വണ്ടിക്കുള്ളിൽ നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് കഴിയുമ്പോൾ നമ്മൾ ഉടനെ ആണ് നമ്മൾ വീഡിയോ ഇറക്കുന്നതായിരിക്കും. പിന്നെ മെറ്റിയോറുമായിട്ട് കമ്പയർ ചെയ്യുമ്പം ഇതിന് ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ടല്ലേ? മെറ്റിയോറിൻ്റെ സിമിലാരിറ്റീസ് എൻജിൻ ഓൾമോസ്റ്റ് സെയിം ആണ്. ഓക്കെ. പിന്നെ റോട്ടറി സിസ്റ്റം സ്വിച്ചിന് മാറിയിട്ടുണ്ട്. ടാങ്ക് എല്ലാം വ്യത്യാസമാണ്. അതിൻ്റെ ഫ്യൂവലിൻ്റെ കപ്പാസിറ്റി 2 എൻ്റർലി ഡിഫറൻ്റ് ആണ്. ഇത് 13 ഉള്ളൂ, മറ്റേ 15 ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം വ്യത്യാസമാണ്. എൻജിൻ ബേസ് സെയിം ആണ്. അതുകൊണ്ട് മെറ്റീരിയൽസ് ആൾറെഡി നിങ്ങൾക്ക് അറിയാം സക്സസ്ഫുൾ മോഡലാണ്. എല്ലാവരും ടെസ്റ്റ് ചെയ്യുമ്പോൾ കാര്യങ്ങൾ എടുത്തതാണ്. അതിൽ നിന്നും കുറച്ചുകൂടെ കംഫർട്ട് ആയിരിക്കും ഇത്. ഇതിൻ്റെ സീറ്റേസ് നമുക്ക് ഹൈറ്റ് കുറഞ്ഞ ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റും. 805 ഉള്ളൂ ഇതിൻ്റെ സീറ്റ് ഹൈറ്റ്. അപ്പോൾ ഈ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറഞ്ഞിട്ടുണ്ടോ? ഗ്രൗണ്ട് ക്ലിയറൻസ് കുറഞ്ഞിട്ടില്ല, 170 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. അപ്പോൾ നമുക്കുള്ള അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഈ ഓൾ ഇന്ത്യ ട്രിപ്പൊക്കെ പോകുന്നവർക്ക് നോർത്തിലേക്ക് ചെല്ലുമ്പോൾ കുറച്ചൊന്ന് ഓഫ് റോഡിങ് ആണെങ്കിൽ പോലും കാല് കുത്തി സുഖമായിട്ട് പോകാൻ പറ്റും. മാത്രമല്ല ഇപ്പോൾ സസ്പെൻഷനിലെല്ലാം മാറ്റം വന്നിട്ടുണ്ട്. ഫോർക്കിലായാലും ഫ്രണ്ട് ഫോർക്കിലായാലും ബാക്ക് ഫോർക്കിലായാലും മാറ്റം വന്നിരിക്കുന്നുണ്ട്. എല്ലാം സുഖം സേഫ് ആയിരിക്കും. നിങ്ങൾ എന്തായാലും ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് കറക്റ്റായിട്ട് മനസ്സിലാവും. പിന്നെ ബ്രേക്കിംഗ് എഫിഷ്യൻസിയും അതിൻ്റെതായ രീതിയിൽ പക്കയാണല്ലോ നിങ്ങൾ. അപ്പോൾ ഫൈൻ, താങ്ക് യു. താങ്ക് യു. എൻ്റെ പേര് അഖിൽ. താങ്ക് യു. ബൈ ബൈ. ഞങ്ങൾ എന്തായാലും വണ്ടി എടുക്കാൻ വരും. യാ ഷുവർ ഷുവർ. നമുക്ക് എന്തായാലും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും ഒരുമിച്ച് കാണാം വീണ്ടും. അപ്പോൾ ഇത് ആരാന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. നമ്മുടെ കൊതിയൻസ് എന്ന് പറയുന്ന ചാനലിലെ പേരെന്ത് അരുൺ എന്ന് പറയുന്ന ഏട്ടനാണ്. ആക്ച്വലി കൊതിയൻസ് ഈ ഏട്ടൻ്റെയാണ്. അപ്പോൾ വെരി ഗ്ലാഡ് ടു മീറ്റ് യു. ഇനിയിപ്പോ ഞങ്ങളിവിടെ കുറച്ചു നേരമായിട്ട് ഉണ്ടായിരുന്നു. അപ്പൊ ആദ്യം ഞങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായില്ല, പിന്നെ അത് കൊതിയൻസ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് മനസ്സിലായി കൊതി. അപ്പോ ആക്ച്വലി ഇന്ന് ഇവിടെ മീറ്റ് ചെയ്യുമെന്ന് ഇങ്ങനെ ഒരാളെ ഇവിടെ മീറ്റ് ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നില്ല. താങ്ക് യു, താങ്ക് യു സോ മച്ച്. അപ്പോ ഇന്നത്തെ ഈ ഒരു ഇവന്റിലേക്ക് ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്തത് ഈ വിഘ്നേഷ് ബ്രോ ആണ്. അപ്പോ താങ്ക് യു ബ്രോ, താങ്ക് യു ഫോർ ദിസ് വണ്ടർഫുൾ ഡേ. അപ്പോൾ വണ്ടി അടുത്താഴ്ച തരണം കേട്ടോ.
സോ ദാറ്റ്സ് ഓൾ ഫോർ ടുഡേ. ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയുടെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ എൻ്റെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമ്മൾ എത്തുന്നതായിരിക്കും. സി ഓൾ നവ നെക്സ്റ്റ് വീഡിയോ. ആൻഡ് ദീസ് ഈസ് മീ യാസി സൈനിങ് ഓഫ്. ബൈ ബൈ.